ഇതാരാണ് ഈ വമ്പൻ എന്ന് കണ്ടോ? ചെടികളെ സ്നേഹിക്കുന്നതും പച്ചക്കറികളെ സ്നേഹിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളവർ ആരും ഈ സാധനത്തിന് കിട്ടിയാലുണ്ടല്ലോ, വെറുതെ വിടില്ലേ, തല്ലിക്കൊന്ന് കുഴിച്ചു മൂടണം കേട്ടോ. അത്ര ഒരു അഹങ്കാരിയും വൃത്തികെട്ടതും, അതായത് നമ്മുടെ ചെടികളെ മുഴുവൻ കാർന്നു തിന്നുന്ന ഒരു സാധനം കേട്ടോ. ഞാൻ എത്ര കെയർ ചെയ്ത് വളർത്തിയ എൻ്റെ റോസ നല്ല ഭംഗിയായിട്ട് രാത്രിയിലൊക്കെ പൂവിട്ട് നിന്ന് ഞാൻ തൊട്ടു തലമുടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പോയതാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ പൂവിൻ്റെ ഒരു അംശം പോലും അത് എന്ന് തീർത്തു. ഇതെന്താണെന്ന് എനിക്ക് ഒരു ഒന്നും പിടികിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഞാൻ ആദ്യം ഓർത്തു റോസയുടെ കമ്പാന്നാണ് വിചാരിച്ചത് കേട്ടോ, ഉണങ്ങിപ്പോയ കമ്പാന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെയാണ് എനിക്ക് കാര്യം പിടികിട്ടത്. നമ്മുടെ റോസാപ്പൂവിനെ മുഴുവൻ ഇലയും പൂവും എല്ലാം തിന്നു തീർക്കുന്ന ഇവനാണ് ശല്യക്കാരൻ. പിന്നെ ഒട്ടും ഞാൻ താമസിച്ചില്ല കേട്ടോ, ഞാൻ അതിനെ അങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് എനിക്കിത് കണ്ടപ്പോൾ തന്നെ കലി വന്നു. കാരണം നമ്മൾ നല്ല കെയറോടുകൂടി നമ്മൾ എന്നും ശ്രദ്ധിച്ച് പരിപാലിച്ച് വളർത്തുന്ന നമ്മുടെ റോസയും അതുപോലുള്ള ചെടികളും എല്ലാം തിന്നു തീർക്കാൻ വേണ്ടി വന്നേക്കുന്നു. എത്ര ഇത് ആദ്യം കുഞ്ഞ് നമ്മളെ ചെറിയ പുഴുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്ര ഒരു വലിയ സാധനത്തിനെ ഈ തിന്നു തീർക്കുന്ന ഞാൻ ഈ പുഴുവിനെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ചെറിയ ചെറിയ പുഴുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന് കണ്ട ആരെങ്കിലും പറയുമോ പുഴുവാന്ന്? ഞാൻ ആ പിന്നെ എടുത്ത് കളഞ്ഞിട്ട് അന്നേരം ഞാൻ ആ പൂക്കൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് പൂവില്ല, അത് മുഴുവൻ ഞാൻ കട്ട് ചെയ്തിട്ട്, കാരണം അത് ഇനി കൊള്ളത്തില്ല, അതൊന്ന് കിളുത്തു വരണം നന്നായിട്ട്. ഇതുപോലൊരു വമ്പനെ നിങ്ങളുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേണ്ടേ, ഇത് കയറി അള്ളിപ്പിടിച്ച് നിൽക്കുമോ ഇതിൽ, എന്നിട്ട് വിട്ടുപോകുമോ? അതുമില്ല, ഇതിൽ നിന്ന് 1000 കുഞ്ഞുങ്ങളുണ്ടാവും. പിന്നെ നമ്മുടെ ചെടികളെല്ലാം നശിപ്പിച്ച് അടങ്ങത്തുള്ളൂ. കണ്ടല്ലേ, അള്ളിപ്പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ, പിന്നെ വെറുതെ വിടാൻ പറ്റുമോ? ഞാൻ ശരിക്കും ഒരു കല്ലും എടുത്ത് അങ്ങോട്ട് 2 ചതയും അങ്ങോട്ട് വെച്ചു കൊടുത്തു. പിന്നെ അല്ലാതെ ഇതിനെ നമ്മൾ വെറുതെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത കൃഷിയെല്ലാം എന്തെല്ലാം ഉണ്ടാകും നശിപ്പിച്ചിരിക്കും, ഉറപ്പാണ്. അത്രയും വലിയൊരു സാധനം കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇതുപോലെ അനുഭവം ഉണ്ടായെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ കൊന്നു കഴിഞ്ഞപ്പോൾ കണ്ട പച്ച നിറത്തിൽ നമ്മുടെ ഈ ഇലയെല്ലാം തിന്നതിൻ്റെ ആ പച്ച കളറാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. നല്ല കുടിച്ച് ഡീസൻ്റായിട്ട് നല്ല കുടിച്ചവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം, ചെടികളെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.